ಶಬರಿಮಲೆ ಅಯ್ಯಪ್ಪ ದೇಗುಲಕ್ಕೆ ಮಹಿಳೆಯರ ಪ್ರವೇಶವನ್ನ ಖಂಡಿಸಿ ಕೇರಳ ರಾಜ್ಯದಲ್ಲಿ ಹರತಾಳಕ್ಕೆ ಕರೆ ನೀಡಿದ್ದಾರೆ. ಇದರ ಪರಿಣಾಮ ನೇರವಾಗಿ ವ್ಯಾಪಾರಿಗಳ ಮೇಲೆ ಬೀರಿದೆ. ವ್ಯಾಪಾರ ಕೇಂದ್ರಗಳ ಮೇಲೆ ದಾಳಿ ನಡೆಸಿ ಅಪಾರ ನಷ್ಟವನ್ನು ಅನುಭವಿಸಿದ ವ್ಯಾಪಾರಿಗಳಿಗೆ ಆರೋಪಿಗಳಿಂದಲೇ ನಷ್ಟ ಪರಿಹಾರವನ್ನು ಪಡೆದು ನೀಡಬೇಕಾಗಿ ವ್ಯಾಪಾರಿ ವ್ಯವಸಾಯ ಏಕೋಪನ ಸಮಿತಿಯ ಜಿಲ್ಲಾಧ್ಯಕ್ಷ ಕೆ ಅಹಮದ್ ಶರೀಫ್ ಹೇಳಿದ್ದಾರೆ. ಈ ಬಗ್ಗೆ ಮಂಜೇಶ್ವರದ ಪ್ರೆಸ್ ಕ್ಲಬ್ನಲ್ಲಿ ಸುದ್ದಿಗೋಷ್ಠಿ ನಡೆಸಿ ಮಾತನಾಡಿದ ಅವರು, ಹರತಾಳದಲ್ಲಿ ಉಂಟಾದ ಅಕ್ರಮ ಘಟನೆಗಳಲ್ಲಾಗಿ ಬಂದೂಡ್ನಲ್ಲಿ ಸುಮಾರು 30ರಷ್ಟು ವ್ಯಾಪಾರ ಕೇಂದ್ರಗಳು ಹಾಗೂ ಕಾಸರಗೋಡಿನಲ್ಲಿ ಸುಮಾರು 5ರಷ್ಟು ವ್ಯಾಪಾರ ಕೇಂದ್ರಗಳಿಗೂ ನಡೆದ ಆಕ್ರಮಣದಲ್ಲಿ ಸುಮಾರು 30 ಲಕ್ಷ ರೂಪಾಯಿ ನಷ್ಟ ಉಂಟಾಗಿದೆ. ಪೊಲೀಸರು ವಾಗ್ದಾನ ನೀಡಿದ ಸುರಕ್ಷೆಯಲ್ಲಿ ಭಾರಿ ಹಿನ್ನಡೆ ಉಂಟಾಗಿದೆ. ಜೊತೆಯಾಗಿ ಕಿಡಿಗೇಡಿಗಳ ಅಟ್ಟಹಾಸದಿಂದ ವ್ಯಾಪಾರಿಗಳಿಗೆ ಭಾರಿ ನಷ್ಟ ಸಂಭವಿಸಿದೆ. ಇನ್ನು ಮುಂದಕ್ಕೂ ಯಾರೇ ನಡೆಸುವ ഹരത്താളಕ್ಕೂ സഹകരിಸಬಾರದಾಗಿ വ്യാപാരി സംഘടനയವರು നിർദ്ദേശിಸಿದ್ದಾರೆ. കേരളത്തിലെ പ്രധാനപ്പെട്ട 36ഓളം വ്യാപാര സംഘടനകൾ ചേർന്ന് കോർഡിനേഷൻ കമ്മിറ്റി രൂപീകരിക്കുകയുണ്ടായി. ആ കോർഡിനേഷൻ കമ്മിറ്റി യോഗത്തിൽ വെച്ച് കേരളത്തിലെ വരുന്ന ഈ 2019 ജനുവരി മുതൽ ഒരു വർഷക്കാലം ഹർത്താൽ വിമുക്ത കേരളമാക്കി പ്രഖ്യാപിക്കുകയുണ്ടായിരുന്നു. ആ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ ഇത്തരം അപ്രഖ്യാപിത ഹർത്താലുമായി വ്യാപാരികൾ സഹകരിക്കേണ്ടതില്ല എന്ന് കോർഡിനേഷൻ കമ്മിറ്റി തീരുമാനിച്ചിരുന്നു. നിർഭാഗ്യവശാൽ ഇന്നലെ കേരളത്തിൽ നടന്ന ഹർത്താൽ അത് ഗവൺമെന്റിനോടുള്ള ഒരു പ്രതിഷേധമാണെങ്കിലും ഇന്നലെ കേരളത്തിലെ വ്യാപാര സ്ഥാപനങ്ങളോട് വ്യാപാരികളോടുള്ള പ്രതിഷേധമായിട്ടാണ് ഇന്നലെ കേരളത്തിൽ മാറിയത്. പല ജില്ലകളിലും അക്രമാസക്തമായ രീതിയിൽ വ്യാപാര സ്ഥാപനങ്ങൾ എറിഞ്ഞ് അടിച്ച് തകർക്കുകയും അതുപോലെ തന്നെ നിരവധി വ്യാപാരികൾ മർദ്ദനമേറ്റുന്ന ആശുപത്രിയിൽ ചികിത്സയിലുമാണ്. പാവപ്പെട്ട വ്യാപാരികളെ സംബന്ധിച്ചിടത്തോളം കക്ഷി രാഷ്ട്രീയത്തിനും ജാതിമത ചിന്തകൾക്കതീതമായി പ്രവർത്തിക്കുന്ന സംഘടന എന്ന രീതിയിൽ സ്വയം ഉപജീവനമാർഗം കണ്ടെത്തിയ ഈ വ്യാപാര മേഖലയെ നശിപ്പിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ്. ಈ ಸಂದರ್ಭ ಸುದ್ದಿಗೋಷ್ಠಿಯಲ್ಲಿ ಕೆಜೆ ಶಾಜಿ, ಕೆಎಂ ಮೊಹಮ್ಮದ್ ರಫೀಕ್, ಕೆ ಮಣಿಕಂಠನ್, ಜಬ್ಬರ್ ಉಪ್ಪಳ, ಕಮಲಾಕ್ಷ ಮೊದಲಾದವರು ಹಾಜರಿದ್ದರು.